കഴിക്കാനുള്ളതെന്ന്. അപ്പം നമുക്ക് അമ്മയോട് ചോദിക്കാം. കഞ്ഞിയും പയറും. ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്തെ എൻ്റെ ഒരു ദിവസം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് കുറച്ച് നേരം ആയതുള്ളൂ. എൻ്റെ മോർണിംഗ് ലുക്കാണ്, ഇതാരും കണ്ട് പേടിക്കണ്ട. അപ്പോൾ രാവിലെ നല്ല മഴയൊക്കെ പെയ്ത് തോന്നു കിടക്കുകയാണ്. അതുകൊണ്ട് വഴികളിലൂടെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. മഴ പെയ്ത് തോന്നുന്ന ഇടവഴികളിലൂടെയൊക്കെ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞാൻ ആ വഴിയിലൂടെ മുമ്പോട്ട് നടന്നു. അപ്പോൾ എൻ്റെ കോപ്രായം കണ്ടിട്ട് അപ്പുറത്തെ ആൻറ്റി എന്നെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് എൻ്റെ വീട്ടിലേക്കുള്ള ആ ഇടവഴി. അപ്പോൾ ഗൈസ്, രാവിലത്തെ കാഴ്ചകളാണ്ട് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മ മിക്കവാറും എന്നെ തിരക്കിയിട്ടുണ്ടാവും. അതിനുള്ള ചീത്തവിളി വീട്ടിൽ എത്തുമ്പോൾ കേൾക്കേണ്ടി വരും. അപ്പം നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വീട്. പുറമേ നല്ല ലുക്കാണെങ്കിലും അകമേ വലിയ ലുക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ നേരെ അമ്പലിൻ്റെ അടുത്തേക്കാണ് പോയത്. രാവിലെ ഞാൻ എന്നും നോക്കും മൊട്ട് വന്നിട്ടുണ്ടോ പൂ വന്നിട്ടുണ്ടോ എന്നൊക്കെ. അപ്പം നീലാമ്പലിൽ ഒരു മൊട്ടുണ്ട്. രാവിലെ എണീറ്റൊന്ന് കറങ്ങി വന്നതിന് ശേഷം നമുക്കിനി ഒന്നേ അറിയാനുള്ളൂ, എന്താണ് കഴിക്കാനുള്ളതെന്ന്. അപ്പം നമുക്ക് അമ്മയോട് ചോദിക്കാം. അമ്മ, കഞ്ഞിയും പയറും. രാവിലെ തന്നെ മഴയായിട്ട് കഞ്ഞിയാണ് കറി. അപ്പോൾ കഞ്ഞിയുടെ കൂടെ ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പിച്ചാൻ ഇറങ്ങിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ കുറച്ച് കാന്താരി മുളകും ഒരു ഉണ്ടമുളകും. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതുവരെ ഞാൻ ചായ കുടിച്ചിട്ടില്ലെന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ നേരെ ചായ കുടിക്കാൻ പോയി. കാരണം വേറൊന്നുമല്ല, സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയാണ് ചായ കുടിക്കാറ്. അപ്പോൾ കഞ്ഞി ആയതുകൊണ്ട് ചായ കുടിക്കുന്ന കാര്യം അങ്ങ് മറന്നുപോയി. പിന്നെ ഞാൻ കർട്ടനെല്ലാം മാറ്റി ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ട്. അകത്തേക്ക് കാറ്റും വെളിച്ചമൊക്കെ കയറട്ടെ എന്ന് വെച്ചു. കാരണം മഴയും കൂടെ ആയതുകൊണ്ട് അകത്തൊക്കെ നല്ലൊരു ഇരുട്ട് മൂടിയ അന്തരീക്ഷമാണ്. പിന്നെ റൂമിൽ അതുപോലെ തന്നെ എഴുന്നേറ്റിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് കൂടിയില്ല ഇതുവരെ. അങ്ങനെ റൂമിലെ കർട്ടനുമൊക്കെ ഒന്ന് മാറ്റി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ട്. രാവിലെ എണീറ്റ് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് ഞാനും. പക്ഷേ വീഡിയോ എടുക്കുന്നത് കൊണ്ടും കൂടിയാണ് ഭയങ്കര ഇതായിട്ട് മടക്കിയൊക്കെ വെക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ബെഡും ഒന്ന് വിരിച്ചിട്ടു. പിന്നെ എൻ്റെ പാവക്കുട്ടനെ എടുത്ത് ഞാൻ ഊഞ്ഞാൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അവനെ ഞാൻ ഊഞ്ഞാലിലാണ് എടുത്ത് വെക്കാറുള്ളത്. ആരും ഇട്ട് തട്ടിക്കളിക്കണ്ടെന്ന് കരുതി ഊഞ്ഞാലിലെടുത്ത് വെച്ചേക്കും. പിന്നെ നേരെ കഞ്ഞി കുടിക്കാൻ പോയി. അപ്പം നല്ല പയറൊക്കെ ഇട്ട കഞ്ഞിയാണ്, നല്ല ചൂട് കഞ്ഞിയായിരുന്നു. അതിൻ്റെ കൂടെ മുളക് അരച്ച ചമ്മന്തി ഉണ്ടായിരുന്നു. മഴയത്ത് കഞ്ഞി കുടിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും നല്ല ചൂടോടെ ആയതുകൊണ്ട് കൂടി കുടിച്ചു. കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴ പുറത്ത്. അപ്പോൾ എനിക്ക് മഴയത്തിറങ്ങി നനയാനൊരു കൊതി. അങ്ങനെ ഞാൻ കുട എടുത്തുകൊണ്ട് വീണ്ടും വെളിയിറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ നനഞ്ഞ് ആസ്വദിച്ച് വീണ്ടും അകത്ത് കയറി. എന്നിട്ട് ക്യാമറയെ നോക്കി എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുകയാണ് ഞാൻ. പിന്നെ ബാക്കി പണിയൊക്കെ ഒതുക്കി അകമൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ടു. എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം വീണ്ടും റൂമിൽ കയറി എൻ്റെ പാവക്കുട്ടനെ എടുത്ത് ഞാൻ കട്ടിലിലിട്ടിട്ട് ഞാൻ കയറി ഊഞ്ഞാലിരുന്നു. ആഹാ, എന്ത് സുഖം. വീഡിയോ എടുക്കുന്നതുകൊണ്ട് മുടിയും ഒന്ന് കെട്ടി ഒരു കമ്മലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം ഫോണിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് ബാക്കിയുള്ള പണി. ഫോണിൽ കളിച്ച് മടുത്തതിന് ശേഷം സുഖമായിട്ട് കിടന്നുറങ്ങാൻ കരുതി. മഴയും കൂടെ ആയതുകൊണ്ട് തന്നെ സുഖമായിട്ട് കിടന്നുറങ്ങിപ്പോയി. പിന്നെ എണീറ്റ് ഫുഡും കഴിച്ചു അങ്ങ് നേരത്തെ കുളിച്ചു. മഴയും കൂടെ ആയതുകൊണ്ട് പിന്നീട് കുളിക്കാൻ നിന്നാൽ നല്ല തണുപ്പായിരിക്കും. അങ്ങനെ ഒരു കട്ടൻ ചായയും ബ്രെഡ് ചൂടാക്കിയതും കൂടെ കഴിച്ചു. അപ്പോൾ ഈ ഇരിക്കുന്നത് അച്ഛൻ്റെ അമ്മയാണ്, അച്ചാമ്മയാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെ കട്ടൻ ചായ കുടിക്കാൻ വേറെ ആളും കൂടെ ഉണ്ടായിരുന്നു, കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു മഴക്കാല ദിവസം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ.